أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي، أدركني يا حبيب الله. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ മുഅ്മിനുകൾ മുഅ്മിനാത്തുകൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ അഞ്ചാമത്തെ മജ്ലിസിലാണ് നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. അർഹമർ റഹ്മാനായ റബ്ബ് നമ്മുടെ മുഴുവൻ മജ്ലിസുകൾക്കും കബൂലിയത്ത് നൽകി നമുക്ക് വേണ്ടതെല്ലാം അള്ളാഹു അവൻ്റെ വശാരമായി നൽകുന്ന അടിമകളിൽ നമ്മെ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കുടുംബത്തെയും അവിടുത്തെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളെയും നമ്മൾ വിശദീകരിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെക്കുറിച്ച് വ്യത്യസ്തമായ അനന്യസാധാരണമായ പ്രയോഗങ്ങളാണ് വിശുദ്ധ ഖുർആൻ നടത്തുന്നത്. ധാരാളം പ്രയോഗങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെക്കുറിച്ച് വ്യത്യസ്തമായ ശൈലിയിലും വ്യത്യസ്ത രൂപങ്ങളിലും വ്യത്യസ്ത പദങ്ങളിലും ഖുർആൻ പ്രയോഗിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു പ്രയോഗമാണ് ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ. തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സമുദായമായിരുന്നു, ഒരു പ്രസ്ഥാനമായിരുന്നു. സത്യത്തിൽ ഭാഷാപരമായി ഒരു വ്യക്തിയെക്കുറിച്ച് പ്രസ്ഥാനം അല്ലെങ്കിൽ സമുദായം എന്ന് പറയുക പ്രഥമ ദൃഷ്ടിയിൽ അത് തെറ്റാണ്. എന്നാൽ ഭാഷയെക്കാളും ആശയത്തെ സമർത്ഥിച്ചെടുക്കുകയാണ് ഈ ഒരു പ്രയോഗത്തിലൂടെ വിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സമുദായമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ പ്രയോഗിക്കാനുള്ള കാരണം മുഫസ്സിറുകൾ വിശദീകരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പ്രവാചകന്മാരെക്കുറിച്ച് പഠിക്കുമ്പോൾ ലോകത്ത് രണ്ട് ജനതകളിലാണ് പ്രവാചകന്മാർ വരുന്നത്. ആ രണ്ട് ജനതകളുടെയും പിതാവാണ് സയ്യിദുന ഖലീലുല്ലാഹ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഒന്നാമത്തത് ഇസ്രായേലി ജനതയാണ്, രണ്ടാമത്തത് പരിഷ്കൃത അറബ് സമൂഹമാണ്. ഈ രണ്ട് ജനതയുടെയും പിതാവാണ്, ഈ രണ്ട് ജനതയിലുമാണ് പ്രവാചകന്മാർ വരുന്നത്. ഈ രണ്ട് ജനതയുടെയും പിതാവാണ് ഖലീലുല്ലാഹ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇസ്രായേൽ എന്ന് പറയുന്നത് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് ഇസ്രായേൽ എന്ന് പറയുക. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളെക്കുറിച്ചാണ്, സന്താന പരമ്പരകളാണ് ബനു ഇസ്രായേൽ എന്നറിയപ്പെടുന്നത്. ആ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബിയുടെ മകനാകുന്ന ഇസ്ഹാഖിൻ്റെ മകനാണ് അലൈഹി അസ്സലാം. ആ യാക്കൂബ് നബിയുടെ ഉപ്പ ഇസ്ഹാഖ് നബിയാണ്. ഇസ്ഹാഖ് നബിയുടെ ഉപ്പ ഖലീലുല്ലാഹ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അതുകൊണ്ട് ഇസ്രായേൽ ജനതയുടെ പിതാവാണ് ഖലീലുല്ലാഹ് ഇബ്രാഹിം അലൈഹി സ്വലാം. രണ്ടാമത്തെ ജനത പരിഷ്കൃത അറബ് സമൂഹമാണ്. ആ അറബ് സമൂഹം സയ്യിദുന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെയും പിതാവാണ്. കാരണം പരിഷ്കൃത അറബ് സമൂഹത്തിൻ്റെ ഉപജ്ഞാതാവ് സയ്യിദുന ഇസ്മായിൽ അലൈഹി സ്വലാം. ഈ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും പിതാവാണ്
അബൂന മഹാനരായ സയ്യിദുന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അപ്പോൾ ലോകത്ത് രണ്ട് ജനതയിലൂടെയാണ് പ്രവാചകന്മാർ വന്നത്. ആ രണ്ട് ജനതകളുടെയും പിതാവാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് ഇന്ന ഇബ്രാഹിമ കാന ഉമ്മ. വിശുദ്ധ ഖുർആൻ അത്ര സ്പഷ്ടമായിട്ടാണ് വിശദീകരിക്കുന്നത്. മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ മറ്റൊരു പ്രയോഗം അബ് എന്ന് നടത്തുന്നുണ്ട്. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദി വജിതബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത്ത് അബീകും ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് അബീക്കും അബ് എന്ന പദപ്രയോഗമാണ് വിശുദ്ധമായ ഖുർആൻ നടത്തുന്നത്. കാരണം സംസ്കൃതമായ സമൂഹത്തിൻ്റെ പിതാവാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ലോകത്തിൻ്റെ രണ്ടാം വാപ്പ എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വ്യത്യസ്തങ്ങളായ പ്രയോഗങ്ങൾ പരിശുദ്ധമായ ഖുർആൻ എത്ര വ്യക്തമായിട്ടാണ് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് ഉമ്മത്ത് എന്ന് വിശുദ്ധ ഖുർആൻ പ്രയോഗിക്കുന്നു. മാത്രമല്ല, മുഫസ്സിറുകൾ വീണ്ടും വിശദീകരിക്കുന്നുണ്ട്, ഒരു സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്നതിലപ്പുറമുള്ള കാര്യമാണ് സയ്യിദുന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതകാലത്ത് ചെയ്ത് പ്രവൃത്തി പദത്തിൽ കാണിച്ച് സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന ഇബ്രാഹിമ കാന ഉമ്മ വിശുദ്ധ ഖുർആനിൻ്റെ പ്രയോഗമാണ്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇനിയും ധാരാളം പ്രയോഗങ്ങൾ, ആ പ്രയോഗങ്ങളൊക്കെ വിശുദ്ധ ഖുർആൻ എത്ര കമനീയമായി അതിനെ ഖുർആൻ ഉദ്ധരിക്കുകയും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പദത്തെ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പോളിസി എന്താണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോളിസി വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, ശാകിറൽ ലിഅൻഉമിഹി ഇജ്തബാ വഹദാ. വിശുദ്ധ ഖുർആൻ അത് വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പോളിസി ശാകിറൽ ലിഅൻഉമിഹി, തനിക്ക് ലഭിച്ച മുഴുവൻ അനുഗ്രഹത്തിനും മഹാനവറുകൾ നന്ദിയുള്ള അടിമയായിരുന്നു, നന്ദി ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് പഠിക്കേണ്ട വലിയ പാഠം. ഈ ദുൽഹിജ്ജയുടെ മാസത്തിൽ നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മനസ്സിൽ കൊണ്ടുവന്ന് നമ്മൾ പ്രതിജ്ഞാബദ്ധരാവണം, റബ്ബെ എനിക്കൊരു ശാക്കിറായി ജീവിക്കണം. ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൻ്റെ മൊത്തം ടോട്ടലെടുത്താൽ അതിൻ്റെ സത്ത ഇതാണ്, ശാക്കിറല്ലി അനുഅമിഹി. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മുഴുവൻ അനുഗ്രഹങ്ങൾക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ശുക്ര് ചെയ്യുന്ന മനസ്സിൻ്റെ ഉടമ ശുക്ര് ചെയ്തു, ശാക്കിറായിരുന്നു. അതുകൊണ്ടാണ് ശുക്ര് ചെയ്യുന്നൊരു മനസ്സിൻ്റെ ഉടമകളാവുക ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അർശിൻ്റെ നാളെ മഹ്ഷറിൽ അർശിൻ്റെ തണല് കിട്ടുന്ന ഏഴ് ആളുകളെ വിശദീകരിക്കുമ്പോൾ ഏഴാമതായി എണ്ണിയ വിഭാഗം ആരാണ്? ആരാണ്? ദക്കറല്ലാഹ, അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾ. ആ ആളുകളെ പ്രത്യേകത എന്താണ്? ഫഫാലത്ത് ഐനാ, അവരുടെ രണ്ട് കണ്ണും വഴിഞ്ഞൊഴുകും, കണ്ണുനീരുകൊണ്ട് കരയ എന്നല്ല പ്രയോഗമല്ല അള്ളാഹു നടത്തിയത്. റബ്ബ് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെയോർത്ത്, തിരിച്ച് നമ്മൾ ചെയ്യുന്ന നന്ദികേടോർത്ത്, അള്ളാഹു തആലയെ നമ്മോട് ചെയ്യുന്ന അനുഗ്രഹങ്ങളോർത്ത് കരയുന്ന ആളുകൾ, അവർക്ക് നാളെ നാളെ അർശിൻ്റെ തണലുണ്ടെന്ന് ഷഫീഉനാ റസൂലുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നന്ദിയുള്ള അടിമയായാൽ ബാക്കിയൊക്കെ അള്ളാഹു തആല തരും. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതം നമ്മോട് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെ രാത്രിയുടെ നിശബ്ദയാമങ്ങളിൽ നമ്മൾ അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന മനസ്സ് നമുക്ക് വേണം. അള്ളാഹുവിനെ ഓർത്ത് കരയുകയും റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ള അടിമയാകുന്ന മനസ്സ് നമുക്ക് വേണം. അപ്പോൾ ഈ ദുൽഹിജ്ജ മാസം കൊണ്ട് നമ്മൾ ഏറ്റവും അനുഗ്രഹീതരായി മാറുന്നവരാണ്. അതുകൊണ്ട് അള്ളാഹുവിന് നന്ദിയുള്ള അടിമയാവുക,
അപ്പോൾ നമുക്ക് കൃത്യമായി ഹനീഫ മുസ്ലിം ആവാൻ കഴിയും. മുസ്ലിമൻ ഹനീഫ ആവാൻ കഴിയും. അപ്പോൾ നമ്മൾ എന്നും പ്രതിജ്ഞ ചെയ്യുന്ന ആ പ്രതിജ്ഞ സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധ്യമാകും. വജ്ജഹ്തു വജിഹി ലില്ലദീ ഫതറ സമാവാതി വൽ അർ ഹനീഫ മുസ്ലിമ. ആ ഹനീഫ മുസ്ലിം ആവണമെങ്കിൽ നന്ദിയുള്ള അടിമയാവണം. അപ്പൊ നമുക്ക് ആധുനിക ഇബ്രാഹിമായി ജീവിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് നിങ്ങൾ നോക്ക്, ഷാക്കിറല്ലി അനുഅമിഹി, ചെയ്തതിനൊക്കെ നന്ദി ചെയ്തു. എന്നാൽ പിന്നെ അള്ളാഹു പറയുന്നു ഇജ്തബാ, നമ്മൾ അത് ശുക്ർ നമ്മൾ നടത്തി കൊടുത്താൽ ഇജ്തബാ, അള്ളാഹു പ്രത്യേകം പരിഗണിക്കും. ഇബ്രാഹിം നബിയെ പരിഗണിച്ചു. വഹദാ, നല്ല വഴിയിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മാർഗദർശനം നടത്തി. വീണ്ടും അള്ളാഹു പറയുന്നു, അള്ളാഹ് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നില്ല, വആതൈനാഹു ഫിദ്ദുനിയാ ഹസന. അള്ളാഹു എത്ര സുന്ദരമായി ദുനിയാവിൽ എല്ലാ നന്മകളും കൊടുത്തു. വഇന്നഹു ഫിൽ ആഖിറത്തിൽ മിന സ്വാലിഹീൻ, ആഖിറത്തിൽ കുറച്ചോ അതുമില്ല, വേണ്ടുവോളം ആഖിറത്തിലും കൊടുത്തു. എന്താ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തത്? ശുക്രിൻ്റെ മനസ്സ് ചെയ്തു. ആ ശുക്രിൻ്റെ മനസ്സോടുകൂടെ അള്ളാഹുവിന് ഷാക്കിറായ അടിമയായി മാറി. ഷാക്കിറല്ലി അൻഅമിഹി, അത് നമ്മൾ ചെയ്തു കൊടുത്താൽ ബാക്കിയൊക്കെ അള്ളാഹു തആല ചെയ്യും. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ട പാഠം. നമ്മൾ സ്വീകരിക്കേണ്ട പാഠം, ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ആയത്തിനെ വിശദീകരിച്ച് ധാരാളം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ ആയത്താണത്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിന് നന്ദി ചെയ്താൽ അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ, അള്ളാഹു നമ്മൾ പോലും വിചാരിക്കാത്ത വഴിയിലൂടെ നമുക്ക് അള്ളാഹു തആല അനുഗ്രഹങ്ങൾ തരും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഇഗ്തനിൻ ഖംസൻ ഖബില ഖംസിൻ ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇഗ്തനിൻ ഖംസൻ ഖബില ഖംസിൻ, നിന്റെ വാർദ്ധക്യത്തിൻ്റെ മുന്നേ നിനക്ക് വരുന്ന യുവത്വ കാലത്ത് നീ സുഹൃതങ്ങളെ കൊണ്ട് ധന്യമാക്കുന്ന ആളായി മാറണം. ആ വാർദ്ധക്യം വരുമ്പോൾ ചെയ്തത് തീർക്കാമെന്ന് വിചാരിക്കുന്നതിനു പകരം യുവത്വകാലത്ത് റബ്ബിനെ ഓർക്കുന്ന മനസ്സ്, അല്ലാഹു തആലയുടെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ള അടിമയായി റബ്ബിനെക്കുറിച്ച് ചിന്തിക്കുകയും അല്ലാഹുവിൻ്റെ കൽപ്പനകൾ അനുധാവനം ചെയ്യുന്ന ആളായി നമ്മൾ മാറണം. രണ്ടാമത്തത് പറയുന്നു, നിന്റെ രോഗമായി തീരുന്നതിൻ്റെ മുന്നേ, നിന്റെ ശരീരത്തിന് ആരോഗ്യം നഷ്ടപ്പെടുന്നതിൻ്റെ മുന്നെയുള്ളൊരു ആരോഗ്യകരമായ സന്ദർഭമുണ്ട്. ആ ആരോഗ്യകരമായ സന്ദർഭത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കണം. ആരോഗ്യമുള്ള സമയത്തിന് നിസ്കാരത്തിന് പള്ളിയിൽ പോയിട്ടുണ്ട്, ജമാഅത്ത് നടത്തിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നിർവഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യം ക്ഷയിച്ചുപോയി, ഇപ്പോൾ ജമാഅത്തിന് പോകാൻ കഴിയുന്നില്ലെങ്കിലും ജമാഅത്തിൻ്റെ മഹത്വം അള്ളാഹു തരും. കാരണം ആരോഗ്യഘട്ടത്തിൽ അള്ളാഹു തആലക്ക് ഇവൻ വഴിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള സമയത്ത് നിനക്ക് വാർദ്ധക്യമെത്തുന്നതിൻ്റെ മുന്നേ ആരോഗ്യത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തണം. മാത്രമല്ല, നിനക്ക് ദാരിദ്ര്യമെത്തുന്നതിൻ്റെ മുന്നേ നിനക്ക് ഐശ്വര്യമുണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്തെ നിങ്ങൾ ഓർക്കണം, അള്ളാഹുവിന് നന്ദി ചെയ്യണം. ഇപ്പോൾ നമ്മൾ ആലോചിക്കണം, കോവിഡ് കാലമാണ്, പലരും പ്രയാസത്തിലാണ്. പക്ഷേ അള്ളാഹു തആലയാണ് ഇത് തന്നത് എന്ന ബോധം വേണം. പലതും നമ്മളിപ്പോഴും അതാണ്, ഇത് അള്ളാഹൻ്റെ പക്കലിൽ നിന്നാണ് എന്നുള്ള ചിന്തിക്കുന്നിടത്ത് നമ്മൾ പരാജയപ്പെട്ടു പോയി. അങ്ങനെയും ഓരോന്നും നമ്മളിങ്ങനെ ഭീതിപ്പെടുന്നുണ്ട്. എല്ലാ മാനദണ്ഡങ്ങളും നമ്മൾ പാലിക്കണം, അതിൻ്റെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കണം. അതോടൊപ്പം ഇത് അള്ളാഹു ഇറക്കി തന്നതാ, ഒരു മുസീബത്താണ് എന്നൊരു ബോധം നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ ആ സമയം നന്നായി നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഹദീസാണ്. ആ സമയത്ത് നമുക്ക് ആരോഗ്യവും ഐശ്വര്യമുള്ളൊരു കാലമുണ്ടായിരുന്നു. ആ കാലം ഇപ്പോഴാണ് പലരുടെയും ജോലി പോയത്, പലരും നാട്ടിലായി പോയത്, പല മാർക്കറ്റും ബിസിനസ്സും ഇടിഞ്ഞു തീർന്നത്. എന്നാൽ നമ്മുടെ ബിസിനസ് കൊഴുത്തൊരു കാലമുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് എനിക്ക് എൻ്റെ കടയിൽ വന്ന കസ്റ്റമേഴ്സിനെ കൊണ്ട് നിസ്കരിക്കാൻ പറ്റാത്ത ഒരു കാലമൊക്കെ പലർക്കുണ്ടായിരുന്നു. ഇപ്പോൾ പല സമയത്തും ആളുകൾ തന്നെ വരാൻ പേടിയും വന്നവരിൽ തന്നെ ഭീതിയും നിറഞ്ഞൊരു കാലം. അതുകൊണ്ട് അള്ളാഹു തആല
നമുക്ക് ഐശ്വര്യം തന്നൊരു കാലം, ആ കാലത്ത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ അദാരിദ്ര്യത്തിൻ്റെ മുന്നേ ഐശ്വര്യപൂർണമായ കാലങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം. മറ്റൊന്ന് വഫറാഉക ഖബ്ല ശുഗലിക്, നിന്നിക്ക് ജോലിയിലേക്ക് മറ്റു കാര്യങ്ങളിലേക്ക് തിരിയുന്നതിൻ്റെ മുന്നേ ഒഴിവുവേളകൾ നീ ഉപയോഗപ്പെടുത്തണം. സുബ്ഹാനല്ലാഹ്, ഇപ്പം പലർക്കും എത്ര ഒഴിവാണ്! ആ ഒഴിവുവേളകളിലും അള്ളാഹുവിനെ നരാവണ്ണം ഓർക്കാനും റബ്ബിനെ ഇബാദത്തു ചെയ്തു ജീവിക്കാനും, അതോടൊപ്പം എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, ഇപ്പം പലരും ഒഴിവുവേളകളിലാണ്. ആയകാലം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നിസ്കാരം ഖളാ വീട്ടിലെപ്പോഴും നിർബന്ധമാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന യുവാക്കൾ, വയസ്സായ ആളുകൾ, ഉമ്മമാർ, എല്ലാവരും ആലോചിക്കണം. നമുക്ക് പ്രായപൂർത്തി എത്തിയത് മുതൽ നഷ്ടപ്പെട്ടു പോയ എത്ര നിസ്കാരമുണ്ട്, അത് മുഴുവനും ഖളാ വീട്ടാൻ പറ്റിയ സമയം, ജോലിയായി തിരക്കായി ജീവിതത്തിൻ്റെ തിരക്കെത്തുന്നതിൻ്റെ മുന്നേ നിന്റെ ഒഴിവുവേളകൾ നീ ഉപയോഗിക്കണം. നിനക്ക് മരണമെത്തുന്നതിൻ്റെ മുന്നേ നിനക്ക് അള്ളാഹു ജീവൻ തന്നിട്ടുണ്ട്. ആ ജീവിതകാലത്ത് അള്ളാഹുവിനെ ഓർക്കുന്ന മനസ്സിനുള്ള അടിമയായി നീ മാറണം. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭങ്ങൾ എല്ലാ വിഷയത്തിലും നമ്മൾ ചിന്തിച്ച്, ഏതു പ്രയാസങ്ങളുണ്ടെങ്കിലും ഏതു പ്രതിസന്ധികളുണ്ടെങ്കിലും അള്ളാഹ് ഈ ഒരു നെടുവീർപ്പിൽ നിന്ന് റബ്ബിനെ വിളിക്കുമ്പോൾ റബ്ബ് നമുക്ക് മറുപടിയായി, നമുക്ക് അള്ളാഹു തുണയേകണമെങ്കിൽ എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായ സമയത്ത് അള്ളാഹ് എന്ന ഇടനെഞ്ചിൽ നിന്ന്, മനസ്സിൽ നിന്ന് അള്ളാഹുവിനെ ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ പ്രയാസപ്പെടുമ്പോൾ അതേ അള്ളാഹുവിനെ വിളിക്കുമ്പോൾ അള്ളാഹ് തിരിഞ്ഞു കളയില്ല. ഈ ഒരു ചിന്തയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് എല്ലാം പ്രയാസകരമാകുമ്പോൾ മാത്രം അത് ഓർക്കുക. സയ്യിദുന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുന്നേ തന്നെ ഈ ഹദീസിൻ്റെ സാക്ഷാൽ പ്രതിരൂപമാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ജീവിതകാലത്ത്. ഇതൊക്കെ ഈ എല്ലാ ഈ ഹദീസിൽ പറഞ്ഞ അഞ്ച് ഘട്ടങ്ങളും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വന്നിട്ടുണ്ട്. അതിനൊക്കെ കൃത്യമായി അതിനോടൊക്കെ നല്ല രൂപത്തിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് ക്ഷമയുടെ മനസ്സോടുകൂടെ സമീപിച്ചവരാണ് ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഈ ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ നോക്ക്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാം ഷാക്കിറല്ലി അനുഅമിഹി, ചെയ്തു കൊടുത്ത അല്ലാ ചെയ്തു കൊടുത്ത അനുഗ്രഹത്തിനൊക്കെ നന്ദി ചെയ്യുന്ന അടിമയായിരുന്നു. എന്താണ് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ശരീരം അള്ളാഹുവിന് കൊടുത്തു. ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും അയാൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന ഒന്നാണല്ലോ സ്വശരീരം. ആ ശരീരത്തെപ്പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന് ബലി കൊടുത്തിട്ടുണ്ട്. ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അപ്പോഴും ചിന്തിച്ചത്, റബ്ബേ, നമുക്കറിയില്ലേ നംറൂദ് എന്ന് പറയുന്ന ധിക്കാരി തീയിലിടുന്ന ഘട്ടം ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എത്തിയിട്ടുണ്ട്. അപ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, റബ്ബേ, എനിക്കെന്തു പേടിയാണ്, കാരണം എൻ്റെ ശരീരത്തെ ഉണ്ടാക്കിയത് നീയാണ്, തീയെ പടച്ചതും നീയാണ്, പിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പുഞ്ചിരിയോടെയാണ് നംറൂദിൻ്റെ തീ കൊണ്ടാരത്തെ ഏറ്റുവാങ്ങിയത്. പുഞ്ചിരി എന്ന് ഞാൻ ആലങ്കാരികമായി പ്രയോഗിച്ചതല്ല, ഇൻഷാല്ലാ അതിലേക്ക് നമ്മൾ വരും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്ര ആത്മാർത്ഥതയോടെയും പതറാത്ത മനസ്സോടെയാണ് ആ തീ കൊണ്ടാരം ഏറ്റുവാങ്ങിയത്. നമ്മൾ ആലോചിക്കണം. ഈ കോവിഡ് കാലത്തും നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ പേടിക്കാനില്ല. കോവിഡ് കാലത്ത് പലരും പ്രയാസത്തിലാണ്, വിദ്യാർത്ഥികൾ പ്രയാസത്തിലാണ്, പടച്ച റബ്ബെ ഞങ്ങളുടെ ഭാവി എന്താകുമെന്നാണ്. അതുപോലെ മുത്താലിമുകൾ പ്രയാസത്തിലാണ്, ഞങ്ങളെ പഠനം എന്താകുമെന്നാണ്. വിദേശത്തിൽ നിന്ന് വന്നവർ പ്രയാസത്തിലാണ്, ഞങ്ങളുടെ ജോലി എന്താകുമെന്നാണ്. അതുപോലെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലുള്ളവർ ഭാവിയെക്കുറിച്ച് അലോസരപ്പെടുകയാണ്. ഒന്നും പേടിക്കേണ്ടതില്ല, കോവിഡ് തന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ
കോവിഡിൻ്റെ ശേഷവുമുള്ള ഒരു ജീവിതം അള്ളാഹു തആലയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്. അള്ളാഹു തആല അതിന് വഴികൾ തുറന്നു തരും. അള്ളാഹു നമ്മളെ സലാമത്താക്കി തരട്ടെ. എല്ലാ രോഗത്തിൽ നിന്നും അള്ളാഹു പൂർണ്ണമായ രക്ഷയും സമാധാനവും അള്ളാഹു നമുക്ക് നൽകട്ടെ. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം ശരീരം ഇബ്രാഹിം നബിയുടെ വ്യത്യസ്തമായ ശാക്കിറലി അനുഅമിഹി അനുഗ്രഹത്തിൻ്റെ ശുക്രിൻ്റെ രൂപങ്ങൾ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. സ്വന്തം ശരീരം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനു വേണ്ടി നൽകി. അറിയില്ല നംറൂദ് എന്ന് പറയുന്ന ധിക്കാരി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലിടാനുള്ള ഓർഡർ അങ്ങ് ഉത്തരവ് പ്രഖ്യാപിച്ചു, ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തീയിലൊരു സുപ്രഭാതത്തിൽ കൊണ്ടുപോയിട്ടതൊന്നല്ല, മാസങ്ങൾക്ക് മുമ്പ് നംറൂദ് ഓർഡർ ഇട്ടിരുന്നുവെന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. ഓടി ഒളിക്കാമെങ്കിൽ ഇബ്രാഹിം നബിക്ക് ഓടി ഒളിക്കാമായിരുന്നു. നാട് വിട്ടു പോവാമെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നാട് വിട്ടു പോകാമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് വേറെ വല്ലതും ചെയ്യാമെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷേ നംറൂദിൻ്റെ തീകുണ്ടാരം കാട്ടി നംറൂദ് പേടിപ്പിക്കാൻ നിന്നപ്പോഴും ചിതറാത്ത ചിത്തത്തോടെ ഇടറാത്ത ഇടനെഞ്ചുമായി ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്നു. ഇമാം തുബരി തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്, അബു സഉദ് തങ്ങൾ ഇതിൻ്റെ തഫ്സീർ എഴുതുന്നുണ്ട്. മഹാനവറുകൾ പറയുന്നു, ഇന്നഹു ലമ്മാ അറാദു ഇഹ്റാഖഹു അന്നഹു ലമ്മാ അറാദു ഇഹ്റാഖഹു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നംറൂദും കൂട്ടരും കരിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ ബനൗലഹു ബുനിയാന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കരിക്കാൻ വേണ്ടി ഒരു ചൂള അവർ നിർമ്മാണം പൂർത്തീകരിച്ചു. അഥവാ കരിക്കാൻ വേണ്ടി മാത്രം ഒരു നിർമ്മിതി, ഒരു ബിൽഡിംഗ്, ഒരു നിർമ്മാണ പ്രക്രിയ അവർ നടത്തി പൂർത്തീകരിച്ചു. അതിന് ചൂള എന്ന് പറയും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫഹബസൂഹു അവരങ്ങനെ ഇബ്രാഹിം നബിയെ ബന്ധിപ്പിച്ചു. വജമഉ ലഹു ഹത്വബ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നംറൂദ് ഇബ്രാഹിം നബിയെ തീയിലിടുന്ന രംഗം മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. വജമഉ ലഹു ഹത്വബത്തൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബിയെ കരിക്കുന്നതിന് വേണ്ടി ആവശ്യമായ വിറകുകൾ അവരൊരുമിച്ച് കൂട്ടി. കഴിഞ്ഞില്ല, സുബഹാനല്ലാ ഹത്ത ഇൻകാനത്തിൽ മർ അത്തുല തമ്രലോ വല്ല രോഗികൾ സ്ത്രീകളെങ്ങാനും രോഗികളായി കഴിഞ്ഞാൽ അവർ നേർച്ചയാക്കും, റബ്ബെ ഈ കുണ്ടാരത്തിലേക്ക് വിറക് കൊണ്ടുവരാൻ ഞാൻ നേർച്ചയാക്കിയിട്ടുണ്ട്. അത്രയും അവരുടെ ആറ്റുനോറ്റൊരു പ്രതീക്ഷ പോലെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എതിർക്കുകയും ഇബ്രാഹിം നബിയെ കരിക്കുകയും ജനങ്ങളിങ്ങനെ കൗണ്ട് ഡൗൺ തുടങ്ങി. ഇനി ഇത്ര ദിവസം, ഇനി ഇത്ര ദിവസം ഇബ്രാഹിം നബിയെ കരിക്കുന്നതിന് വേണ്ടി, ില്ല തീയിലിടുന്നതിന് വേണ്ടി. സുബഹാനല്ലാ. എന്നിട്ട് ആളുകളിങ്ങനെ സ്ത്രീകളൊക്കെ കുട്ടികളും കൂടി വിറകിങ്ങനെ കൊണ്ടുവന്ന് ഇട്ടിട്ട് പലരും ക്ഷീണിച്ചു പോയിരുന്നു എന്നാണ്. എന്നിട്ട് രോഗികളായാൽ അവരുടെ ബിംബങ്ങളുടെ പേര് വിളിച്ചു പറയും, അല്ലയോ ബിംബങ്ങളെ, നിങ്ങളെ എതിർക്കുന്ന ഇബ്രാഹീമിനെ കരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വിറക് കൊണ്ടുവരുന്നത്, ഞങ്ങളെ രോഗം മാറ്റണേ. ഇക്കോലത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തീകുണ്ടാരത്തിൻ്റെ ശക്തി എത്രയാണ്! തീയങ്ങനെ കത്തിച്ചു, അതിൻ്റെ മൂർധന്യതയിലെത്തി നിൽക്കുന്നു, പഴുപ്പിച്ച തീയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുപോയിടാൻ വേണ്ടി തയ്യാറാക്കിയ തീയാണ്. നിങ്ങൾ നോക്കൂ, ഒരു മനുഷ്യനെ, ഒരു നോർമൽ മനുഷ്യനെ ഇടാൻ വേണ്ടിയാണെങ്കിൽ തീ ഇത്ര പതപ്പിക്കണോ? സുബഹാനല്ലാ. അവരുടെ അരിശത്തിൻ്റെയും ദേഷ്യത്തിൻ്റെയും ഊക്കാൻ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അസാധാരണ വ്യക്തിത്വമാണ്, പ്രവാചകനാണ്, സംശയമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ധാരാളം പലപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കരിക്കാൻ കൊണ്ടുപോയ അവർ ശത്രുക്കളുടെ വ്യാമോഹങ്ങളുടെ അവസ്ഥകൾ സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. സുബഹാനല്ലാ. എന്നിട്ട് പറയാണ്, ആ പഴുത്തിരിക്കുന്ന തീകുണ്ടാരത്തിൻ്റെ മുകളിലൂടെ എങ്ങാനും ഒരു പക്ഷി പറന്നാൽ
ആ പക്ഷി കരിഞ്ഞ് തീകുണ്ടാരത്തിലേക്ക് വീണുപോകും. അങ്ങനെ പതച്ചു നിൽക്കുന്ന തീയാൺ. അപ്പോഴാണ് അവരാകുലപ്പെട്ടത്, റബ്ബേ ഇത്ര രൂപത്തിൽ പതച്ച് നിൽക്കുന്ന തീ, ആ തീയിലേക്ക് എത്രയോ കിലോമീറ്റർക്ക് അപ്പുറത്തു നിന്ന് തന്നെ തീയിൻ്റെ ചൂടുണ്ട്. അങ്ങനെയുള്ള തീയിൻ്റെ ചൂടിലേക്ക് എങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുപോയിടാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുപോയിടും? കാരണം പോകുന്നവനും കരിയൂല, അത്രയും ചൂടാണ്. സുബഹാനല്ലാ. അവരങ്ങനെ ഒരുപാട് ചിന്തിച്ചു, ആർക്കും ഒന്നും ഒരു തീരുമാനം പറയാൻ കഴിയുന്നില്ല. ആ സമയത്താണ് ഫഅതാ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. മൂപ്പരിക്ക് പിന്നെ സന്തോഷമാണ്, മൂപ്പർ എടുക്കേണ്ട പണി മറ്റുള്ളവരിനെ എടുക്കണ്ടല്ലോ, മൂപ്പർ ഇങ്ങനെ സപ്പോർട്ട് നല്ല ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി കടന്നു വന്നു. അങ്ങനെ ഫലം യ തബരി, തങ്ങൾ പറയാണ് ഫലം യഅലമു കൈഫ യൽഖൂനഹു അലൈഹിസ്സലാം ഫിഹാ, അവർക്കറിഞ്ഞില്ല, അവർക്ക് മനസ്സിലായില്ല, ഒരെത്തുംപിടിയും കിട്ടിയില്ല, എങ്ങനെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലിടുമെന്ന്. കാരണം അടുത്തു പോവാൻ പോലും പറ്റാത്ത തീയാണ്. ഫഅതാ ഇബ്ലീസു അല്ലമഹു, ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി കടന്നു വന്നു. എന്നിട്ട് അവരോട് പഠിപ്പിച്ചു കൊടുത്തു അമലൽ മിൻ ശീഖ്, ഒരു തെറ്റാലിയുടെ നിർമ്മാണ പ്രക്രിയ പഠിപ്പിച്ചു കൊടുത്തു. അഥവാ ആ തെറ്റാലിയിൽ ബന്ധിപ്പിച്ചിട്ട് ഇബ്രാഹിം നബിയെ തൊടുത്തങ്ങ് വിട്ടുകൊടുക്കുക, ആ രൂപമാണ് അവർ പ്രയോഗിച്ചത്. അങ്ങനെ തെറ്റാലിയിൽ എടുത്തു കെട്ടിവെക്കുക, എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പൂർണ്ണമായി അതിൽ ബന്ധിപ്പിച്ചിട്ട് ഇതങ്ങ് തൊടുത്ത് തീയിലേക്ക് വിടുക. അങ്ങനെ തീയിൽ പോയി ഇബ്രാഹിം നബി വീണുകൊള്ളും. സുബ്ഹാനല്ലാഹ്, ചരിത്രം തേങ്ങിയ നിമിഷമാണ്, ചരിത്രം തേങ്ങിയ നിമിഷമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ തെറ്റാലിയിൽ നമ്രൂദും കൂട്ടരും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ശക്തമായി ബന്ധിപ്പിച്ചു, എടുത്തു വച്ചി. ആ തെറ്റാലി വലിയ ഉയരത്തിലാണുള്ളത്, ഉയരത്തിലേക്ക് ഉയർത്തി. ആ തെറ്റാലി അതാ മിൻഷീഖാണ്, അന്നാണ് അതിന് പ്രയോഗം അറബിയിൽ നടത്തിയത്. ആ മിൻഷീഖ് എന്ന് പറയുന്ന ഈ തെറ്റാലിയെ അവരിങ്ങനെ തൊടുത്തുവിടാൻ നിമിഷങ്ങൾ മാത്രം ബാക്കിയായ സമയം, ആ സമയത്താണ് വനകാനൽ മലായിക്കത്തു ഫിൽ അർളി വസ്സമാഇ ഫീ ഹൈറത്തിൻ കബീറ, ചരിത്രം വിറങ്ങലിച്ചു നിന്ന നിമിഷമാണ്. മലക്കുകൾ ആകാശലോകത്തെയും ഭൗമലോകത്തെയും മലക്കുകൾ വലിയ അമ്പരപ്പിലാണ്. അവരിങ്ങനെ കരയുന്നു, സ്തബ്ധരായി നിൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഫഖാലു മുതവല്ലിഇന, അവരിങ്ങനെ താഴ്മയോടെ പറഞ്ഞു, ഇലാഹീ ഇന്ന ഇബ്രാഹീം, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച്, ഇന്ന ഇബ്രാഹീം, തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹി സ്വലാം. മലക്കുകൾ പറയാണ് താഴ്മയോടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച്, അള്ളാഹുവിനോട് പറയാണ്, റബ്ബേ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അക്സറുന്നാസി ദിക്റൽ ലഖ്, ജനങ്ങളിൽ നിന്നെ വളരെ കൂടുതൽ സ്മരിക്കുന്ന അടിമയാണ്. യുൽഖാഫിന്നാർ, ആ ഇബ്രാഹീമിനെ ഇതാ നരകത്തിലിടാൻ പോകുന്നു റബ്ബേ. ഇന്നഹു നബിയുക്കല്ലദീലം യദ്കുറു ദൂനക ലഹ്ലത്തം വാഹിദ, ഇബ്രാഹീം നബി നിന്നെയല്ലാതെ ഒരാളെയും ഒരു നിമിഷം പോലും പങ്കുചേർത്തിട്ടില്ല, നിന്നെയല്ലാത്തൊരു ചിന്ത മഹാനവറുകളെ മനസ്സിലുണ്ടായിട്ടില്ല. മലക്കുകൾ പറയുന്നു, അല്ലാ ഞങ്ങളെ റബ്ബേ ആ ഇബ്രാഹീമിനെയാണ് നമ്രൂദും കൂട്ടരും തീയിലെറിയാൻ പോകുന്നത്. അത്ത് ഇതനുലന അന്ന തഖദ്ദമലി മുസാഅദതിഹി യാ അല്ലാ, മലക്കുകളൊന്നടങ്കം പറയാണ്, റബ്ബേ ഞങ്ങൾക്കൊരു പെർമിഷൻ തരണം, അല്ലാ ഞങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനൊന്ന് സഹായിക്കണം, റബ്ബേ ഞങ്ങൾക്കൊരു പെർമിഷൻ തരണം. മലക്കുകൾ കരഞ്ഞുന്നു, അവരിങ്ങനെ സങ്കടത്തോടെ മലക്കുകൾ അള്ളാഹുവിൻ്റെ അടുത്തുപോയി സഹായം അള്ളാഹുവിനോട് താഴ്മയോടുകൂടതിങ്ങനെ തേടാണ്. അപ്പം അള്ളാഹുവിൻ്റെ ഓർഡർ, മലക്കുകൾ ചോദിക്കുന്നത് ഞങ്ങൾ ഇബ്രാഹിം നബിയോടൊന്ന് സഹായം അഭ്യർത്ഥിക്കാൻ വല്ലതും വേണോ എന്ന് ചോദിക്കട്ടെ.
അള്ളാഹു പറഞ്ഞു, ഓക്കെ റെഡിയാണ്. ഇബ്രാഹീമിൻ്റെ അടുത്ത് പോയി നിങ്ങൾ ചോദിച്ചു നോക്ക്, അദ്ദേഹത്തിന് സമ്മതാണെങ്കിൽ, അദ്ദേഹം ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് സഹായിക്കാൻ ഞാൻ സമ്മതം തരുന്നു. അങ്ങനെ ഖദിമ ഇലൈഹി അഹദുൽ മലായിക, ഈ മലക്കുകളെ കൂട്ടത്തിൽ നിന്ന് ഒരു മലക്ക് ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഈ തെറ്റാലിയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. മലക്ക് ഇബ്രാഹിം നബിയുടെ അടുത്ത് പോയി, ഫഖാല ലഹു ലഖദ് ഉഅതീതു അംറ റിയാഹിന, മലക്ക് പറഞ്ഞു, ഇബ്രാഹിം എനിക്കാണ് ഭൗമലോകത്ത് പ്രപഞ്ചത്തിൽ കാറ്റുമായി വേൽപ്പിക്കപ്പെട്ടത് ഞാനാണ്. അതുകൊണ്ട് തന്നെ കാറ്റ് എൻ്റെ വറുതിയിലാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കാറ്റുമായി ഏൽപ്പിക്കപ്പെട്ട ആളായതുകൊണ്ട് ഏത് രൂപത്തിലാക്കണമെങ്കിലും എനിക്ക് അള്ളാഹു അതിനുള്ള സമ്മതം തന്നിട്ടുണ്ട്. ഇൻഷിഇത, ഈ മലക്ക് പറയാണ്, നിങ്ങൾ നോക്ക്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീയിലേക്കെറിയപ്പെടാൻ നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ള സമയം, അപ്പോൾ പറയാണ് ഇൻഷിഇത, ഇബ്രാഹിം നബിയോട് പറയാണ് മലക്ക്, കാറ്റ് എന്നീ കാറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡ്യൂട്ടി ഹെഡ് ഞാനാണ്. അതുകൊണ്ട് തന്നെ ഇൻഷിഇത്തനി ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫറഖ്തു ജംഅ ഹാദിഹിന്നാർ, ഈ തീയിൻ്റെ തീയിനെ വ്യത്യസ്ത ഭാഗങ്ങളാക്കി ഞാനങ്ങ് ചിന്ന ഭിന്നമാക്കി കളയാം ഇബ്രാഹീം. ഇബ്രാഹീം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ രംഗം ഇങ്ങനെ കാണുന്ന മലക്കുകൾക്ക് പോലും സഹിക്കുന്നില്ല. മലക്കുകൾ പറഞ്ഞു, നിങ്ങളും ഒന്ന് തീരുമാനം, ഒരു ഓർഡർ തന്നാൽ മതി, ഈ തീയെ ഞങ്ങൾ കാറ്റുമായി കാറ്റിനെ കൊണ്ടുവന്ന് ചിന്ന ഭിന്നമാക്കി കളയാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മിണ്ടിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങൾ പറയാണ്, ആ മലക്ക് ഇത് ചോദിച്ചപ്പോഴും ഇബ്രാഹിം നബി മിണ്ടിയില്ല. അങ്ങനെ ഫഖാല ലഹു മലക്കുൻ ആഖർ, മറ്റൊരു മലക്ക് വന്നു പറയുന്നു, ഉഅതീതു അംറൽ മാ, വെള്ളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് ഞാൻ. അതുകൊണ്ട് ഫഇൻ ശിഅത അത്ഫഅതു ലക ഹാദിഹിന്നാർ, ഇബ്രാഹിം നബിയെ നിങ്ങളെങ്ങാനും ഒരു യെസ് എന്നൊരു മോളൽ തന്നാൽ മതി, നിങ്ങളൊന്ന് മനസ്സിൽ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടായാൽ മതി, ആ തീയെ ഞാനങ്ങ് കെടുത്തിക്കളയാം ഇബ്രാഹീം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മിണ്ടിയില്ല. എത്ര വളരെ സന്നിഗ്ധമായ ഘട്ടമാണ്, മിണ്ടിയില്ല. അപ്പോഴാണ് ഫഖാല ലഹു മലക്കുൻ ആഖർ, അടുത്ത വേറൊരു മലക്ക് വന്നു, ഉഅതീതു അംറ തുറാബ്, ആ മലക്ക് പറഞ്ഞു, മണ്ണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കാണു ഞാൻ. ഫഇൻ ശിഇത ഇബ്തലഅതു ലഹാദിഹിന്നാർ, നിങ്ങളൊരു ഓർഡർ തരികയാണെങ്കിൽ, ഒരു സമ്മതം തരികയാണെങ്കിൽ, ഈ ഭൂമിയെ നെടുക പിളർത്തി ഈ തീയെ ഭൂമിയെ കൊണ്ട് ഞാൻ അങ്ങ് വിഴുങ്ങിപ്പിക്കാം ഇബ്രാഹീം. മൂന്ന് മലക്കുകളും വന്നു പറഞ്ഞു ഖലീലുള്ളാഹി ഇബ്രാഹീം അലൈഹി സ്വലാത്തു വസ്സലാം. ഫഅജാബഹും, അവരോട് മറുപടി പറഞ്ഞു. ആ മറുപടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ലാ തദ്ഖുലു ബൈനൽ ഖലീലി വഖലീലി, തെറ്റാലിയിൽ കിടക്കുന്ന നിമിഷങ്ങൾ മാത്രം എണ്ണിയിരിക്കുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ഞാൻ ഖലീലുള്ളയാണ്, അള്ളാഹുവിൻ്റെ ഖലീലാണ്. അപ്പം ഞാനും അള്ളയും തമ്മിലുള്ള ബന്ധം, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഖലീലുകളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിടയിൽ നിങ്ങൾ കടക്കേണ്ടതില്ല. ഖലീലുള്ളാഹ് ഇബ്രാഹിം, എത്ര മനസ്സാണ്, എത്ര നല്ല സ്വബറിൻ്റെയും ആ നല്ല ബോധത്തിൻ്റെയും നല്ല തവക്കുലിൻ്റെയും ആത്മധൈര്യത്തിൻ്റെയും മനസ്സാണ്. മലക്കുകളോട് പറയാണ്, ലാ തദ്ഖുലു ബൈനൽ ഖലീലി വഖലീലി, ഞങ്ങളും അള്ളയും ഞാനും അള്ളയും തമ്മിൽ ഖലീലുമാരാങ്ങൾ, ഞങ്ങളിടയിൽ നിങ്ങൾ കടക്കേണ്ടതില്ല. സുബ്ഹാനല്ലാഹ്, ഫഇന്നി റാദിൻ ബിമാ യശാഉ റബ്ബി, എൻ്റെ അല്ലാഹു തആല എന്നെ കൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് പൂർണ്ണ സമ്മതമാണ്. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, എന്നെ എങ്ങാനും അല്ലാഹു തആല എന്നെ രക്ഷിക്കുകയാണെങ്കിൽ, മിൻലുത്തുഫിഹി, അവൻ്റെ ഔദാര്യമാണ് കൃപയാണ്. നേരെ തിരിച്ചു ഇബ്രാഹിം നബി പറയുന്നു, വഇൻ ഹറഖനീ ഫമിൻ ഖതഈ, ആരാണ് പറയുന്നത്,
ഇബ്രാഹിം നബി പറയാണ്, എന്നെ അള്ളാഹു തആല ശിക്ഷിക്കുകയാണെങ്കിൽ കരിക്കുകയാണെങ്കിൽ അത് എൻ്റെ തെറ്റുകൊണ്ടാണ്, എൻ്റെ പിഴവ് കൊണ്ടാണ്. മുഅ്മിനീങ്ങൾ ആരാ പറയുന്നത്? ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സലാം. അവസാനം സുബ്ഹാനല്ലാഹ്, നംറൂദ് എന്ന് പറയുന്ന ധിക്കാരി ഈ തെറ്റാലി തൊടുത്തുവിടാൻ വേണ്ടി വന്നു, തൊടുത്തുവിട്ടു. സുബ്ഹാനല്ലാഹ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ തീയിലേക്ക് നിമിഷങ്ങളെ കൊണ്ട് ഇതാ അവയിലൂടെ തീയിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. മലക്കുൽ അംലാക്ക് ജിബിരീൽ അലൈഹി സ്സലാം. ഫൽതഖ ജിബ്രീലു ഇബ്രാഹിമ ഫിൽ ഹവാ, അന്തരീക്ഷത്തിൽ വെച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും പരസ്പരം കണ്ടുമുട്ടുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ സമയം ഇബ്രാഹിം നബി ആ തെറ്റാലിയിൽ നിന്ന് അവിടെ തൊടുത്തു വിട്ടിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ആ തീകുണ്ടാരത്തിലേക്ക് എത്തിയിട്ടുമില്ല, അതിലേക്ക് ഇങ്ങനെ പോകുന്ന വഴിയിലാണ് മലക്ക് കണ്ടുമുട്ടി. ഫഖാല ജിബ്രീൽ അലൈഹി സ്സലാം, ജിബ്രീൽ അലൈഹി സ്സലാത്തു വസ്സലാം അവിടെ നിന്ന് പറഞ്ഞു, യാ ഇബ്രാഹിം ഹല്ലക ഇലാ ഹജ, ഓ ഇബ്രാഹിമേ വല്ല ആവശ്യവുമുണ്ടോ? ഇബ്രാഹിം അലൈഹി സ്സലാം എന്നെ അള്ളാഹു വിട്ടതാണ്. അപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈമാനിൻ്റെ ഊക്ക് നോക്കണം. അവിടുന്ന് പറയുന്നു, അമ്മാ ഇലൈക്ക് ഫല, നിന്നിലേക്കോ ഒരാവശ്യമില്ല. വ അമ്മാ ഇലാ റബ്ബിൽ ആലമീൻ, എന്നെ പോറ്റി വളർത്തിയ അള്ളാഹു, എൻ്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ എത്ര പരീക്ഷണമാണ്. അവിടുന്ന് പറയാണ്, എന്നെ പോറ്റി വളർത്തിയ അള്ളാഹു തആലയിൽ എനിക്ക് ആവശ്യമുണ്ട്. ജിബ്രീലിനോട് പറ അന്നെ കൊണ്ട് അന്നിലേക്ക് നിന്നിലേക്ക് വല്ലൊരാവശ്യമൊന്നും എനിക്കില്ല. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതങ്ങ് പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വെച്ച് ഇബ്രാഹിം നബിയെ ധരിപ്പിക്കാനൊരു മൂതരം കയ്യിൽ കരുതിയിരുന്നു. ആ മൂതരത്തിൽ സുബ്ഹാനല്ലാഹ്, അവിടെ വെച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ധരിപ്പിച്ചു കൊടുത്ത മൂതരത്തിൽ കാണുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ആരാണ് നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? അതങ്ങളെ പേര് ആ മൂതരത്തിലുണ്ട്. ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആയിരങ്ങളായ വർഷങ്ങൾക്കു ശേഷം വരാൻ പോകുന്നതാണ് മുത്തുനബി തങ്ങൾ. അതിൻ്റെ മുന്നേ ഹബീബായ തങ്ങളെ പേര്, അള്ളാഹുവിൻ്റെ പേര്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ശേഷം മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ മൂതിരം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നേരത്തെ കരുതി വച്ച് അത് ധരിപ്പിച്ചു. എന്നാലും ഒരുപാട് ആവശ്യം വേണമെങ്കിൽ, വല്ല സഹായം വേണമെങ്കിൽ നൽകാമെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോഴും ഇബ്രാഹിം നബിയുടെ ചങ്കൂറ്റമുള്ള മറുപടി. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വേഗം തീകുണ്ടാരത്തിൽ പോയി. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എല്ലാ സഹായങ്ങളും ഓഫർ ചെയ്തു. അവിടുന്ന് പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്ക് അല്ലാഹുണ്ട്, ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്. അതല്ലേ വന്ദ്യനായ സുൽത്താനുൽ ഉലമാ ഉസ്താദവർഗൾ ഈ കോവിഡ് കാലത്തും നമ്മളോട് ചൊല്ലാൻ പറഞ്ഞ ദിക്റാണ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗല വനിഅമൽ നസീർ. നമ്മൾ ചൊല്ലണം ഹസ്ബുനല്ലാഹ്, അല്ലാഹുമ്മദീല. സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് അള്ളാഹുവിനെ മാത്രം ലക്ഷ്യമാക്കി അങ്ങനെ നിൽക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വേഗം തീകുണ്ടാരത്തിൽ പോയി. ഇനി തീയോട് പറയലേ ലക്ഷ്യമുള്ളൂ. വേഗം തീയോട് പറഞ്ഞു, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, ഓ തീയേ നീ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മേലിൽ ബർദാവണം, തണുപ്പാവണം, വസലാമൻ സലാമുമാവണം. സുബ്ഹാനല്ലാഹ്, ഉടനെ തന്നെ തീയ രൂപത്തിലായി. മാത്രമല്ല, മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ തീയിലേക്ക് എത്തുകയാണ്. എത്തുമ്പോഴേക്കും തീ നല്ല തണുപ്പാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വലം യഖുൽ സലാമൻ ബഅദ ബർദൻ ലമാത ഇബ്രാഹിം,
അവിടുന്നെങ്ങാനും ബർദൻ വസലാമൻ, ഈ ബർദിന് ശേഷം വസലാമൻ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തണുപ്പുകൊണ്ട് വഫാത്താകുമായിരുന്നു. ആ തീ അപ്പം തണുപ്പാവണം, അതോടുകൂടെ രക്ഷയാണ്. തണുപ്പ് മാത്രമായാൽ അതും സഹിക്കാൻ കഴിയില്ല, അപ്പം അതുകൊണ്ട് രക്ഷയുമാവണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങൾ പറഞ്ഞതാണ്. ഉടനെ തന്നെ ഇബ്രാഹിം നബി തീയിലെത്തിയപ്പോൾ നല്ല ബർദാണ് അനുഭവിക്കാൻ, നല്ല സുഖമുള്ള തണുപ്പാണ് തീയിനുള്ളത്. സുബ്ഹാനല്ലാഹ്, ഇനി ആ തീയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ജീവിതം അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കണം. എത്ര നല്ല ജീവിതം ഇബ്രാഹിം നബി പറയുന്നുണ്ട് അടുത്ത പ്രഭാഷണത്തിൽ ഇൻഷാല്ലാ നമുക്ക് പറയണം. ആ തീയിൽ കിടന്ന അത്ര സുഖവും സന്തോഷവും റാഹത്തും പിന്നെ എൻ്റെ ജീവിതത്തിൽ മുന്നോ ശേഷമോ ഞാൻ അനുഭവിച്ചിട്ടില്ല. ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. മഹാന്മാരെ മദദ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല നൽകട്ടെ. ധാരാളം ഹൈറുകൾ അള്ളാഹു നമുക്ക് നൽകി ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. അർഹമുർ റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ റഹ്മാനെ, പാപികളാണ് ദോഷികളാണ് നീ ഞങ്ങൾക്ക് പുറത്തു നൽകണം റഹ്മാനെ. നിൻ്റെ ഞങ്ങൾ ചെയ്തുപോയ ദോഷങ്ങളൊക്കെ പുറത്തു നൽകണം റഹ്മാനെ. ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അവിടുത്തെ മദദും പൊരുത്തവും തൃപ്തിയും, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങളുടെ അവിടുത്തെ മദദും തൃപ്തിയും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഒരുപാട് പ്രയാസങ്ങളിലായ ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു, എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണം റഹ്മാനെ. നിൻ്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്കൊന്ന് പുറത്തു തന്നാളാ അല്ലാഹ്, നീ ഞങ്ങൾക്കൊന്ന് പുറത്തു തരണേ അല്ലാഹ്. ദീർഘായുസ്സും ആഫിയത്തും നൽകണം റഹ്മാനെ. ഈ രോഗത്തെ നീ ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ നാടുകളിൽ നിന്ന് ഉയർത്തിക്കളയണം അല്ലാഹ്. പടച്ച റബ്ബേ, ഞങ്ങൾ പല ആവശ്യങ്ങൾക്ക് പലവരും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നതെങ്കിലും പടച്ച റബ്ബേ, ഈ രോഗാണുക്കളത്തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാഹ്. ഞങ്ങളുടെ നാടിനെ കാക്കണം റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട പലരും ഖബറുകളിലാണ്. ഓതിപ്പഠിക്കുന്ന കാലം മുതൽ ഞങ്ങളുടെ മുത്തഅല്ലിമുകൾ, ഞങ്ങളുടെ ദർസുകൾക്ക്, ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്ക്, ഹിദായ അടക്കമുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ സ്ഥാപനങ്ങൾക്ക് സഹായികളാകുന്ന പലരും വിഷമത്തിലാണ്. നീ അവർക്കൊക്കെ സലാമത്തു നൽകണം അല്ലാഹ്. പലരും ഖബറുകളിലാണ്. ഞങ്ങളുടെ മുത്തഅല്ലിമുകൾക്ക് ഞങ്ങൾക്കടക്കം ഭക്ഷണം തന്ന്, വെള്ളം തന്ന്, കിതാബ് തന്ന്, പേന തന്ന്, ഡ്രസ്സ് തന്ന്, ഞങ്ങളെ കാണുമ്പോൾ പുഞ്ചിരി ഉണ്ടെങ്കിലും ഞങ്ങളെ സഹായിച്ച, ഞങ്ങളുടെ സ്ഥാപനത്തെ സഹായിച്ച ഞങ്ങൾ ആളുകൾക്കൊക്കെ നീ ഹൈറും ബറക്കത്തും പ്രദാനം ചെയ്യണം റഹ്മാനെ. അതിനുവേണ്ടി ഓടി നടക്കുന്ന ഉസ്താദുമാർക്ക് ദീർഘ ആയുസ്സും ആഫിയത്തും നീ നൽകണം റഹ്മാനെ. എല്ലാ സലാമത്തും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على